ജർമ്മൻകാരനായ ഹെർമൻ ഹെസെ ജർമ്മൻ ഭാഷയിൽ എഴുതിയ ഒരു നോവലാണ് സിദ്ധാർത്ഥ. 1951 അമേരിക്കയിൽ വെച്ച് പ്രസിദ്ധീകരിക്കപ്പെട്ട ഈ നോവൽ 1960-കളിൽ ഏറെ ചർച്ചാ വിഷയമായിരുന്നു. ബ്രാഹ്മണപുത്രനായ സിദ്ധാർത്ഥൻ ക്രിസ്തുവിൻ്റെ ജനനത്തിന് 6 നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രാചീന ഇന്ത്യയിലെ ഗൗതമ ബുദ്ധൻ്റെ കാലഘട്ടമാണ് ഈ നോവലിൻ്റെ പശ്ചാത്തലം. ബുദ്ധൻ്റെ അഷ്ടാംഗമാർഗം, 8 ഫോൾഡ് പാത്ത്, വിശ്വാസീയ മോക്ഷ, നിർവ്വാണം ഇതിലേക്ക് നയിക്കുന്നു. സുന്ദരനും വിദ്യാസമ്പന്നനുമായ സിദ്ധാർത്ഥ എന്ന ബ്രാഹ്മണ യുവാവാണ് ഈ നോവലിലെ പ്രധാന കഥാപാത്രം. നന്നേ ചെറുപ്പത്തിൽ തന്നെ തൻ്റെ സമുദായത്തിൻ്റെ എല്ലാ ആചാരങ്ങളും ഹൃദിസ്ഥമാക്കിയ സിദ്ധാർത്ഥനെ ഒരു മഹത് വ്യക്തിയായി കാലം അഭിഷേകം ചെയ്യുമെന്ന് ഭൂരിപക്ഷം പേരും വിശ്വസിച്ചു. സമുദായത്തിൻ്റെ ഏറെ ആദരിക്കപ്പെടുന്ന ഒരു ആധ്യാത്മിക നേതാവ് കൂടിയായിരുന്നു സിദ്ധാർത്ഥൻ്റെ പിതാവ്. പിതാവിൻ്റെ പാത പിന്തുടർന്ന് മകനായ സിദ്ധാർത്ഥൻ ഏറെ ഉയരത്തിലെത്തിച്ചേരുമെന്ന് എല്ലാവരും ന്യായമായും പ്രതീക്ഷിച്ചു. തൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായ ഗോവിന്ദയോടൊപ്പം ആചാര്യന്മാർ കൈമാറിത്തന്ന ഹിന്ദുവേദം സിദ്ധാർത്ഥൻ പഠിച്ചെങ്കിലും സിദ്ധാർത്ഥൻ്റെ മനസ്സ് അസ്വസ്ഥവും അസംതൃപ്തവുമായിരുന്നു. തൻ്റെ പിതാവും മറ്റു ബ്രാഹ്മണ പണ്ഡിത ശ്രേഷ്ഠരും വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നിന്നും പൂർണ്ണമായി എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടുണ്ടോ എന്ന് സിദ്ധാർത്ഥൻ സംശയിക്കുന്നു. ഏതെങ്കിലും വിധത്തിൽ അവരെല്ലാം ബോധോദയം കൈവരിച്ചിട്ടുണ്ടോ എന്നും സിദ്ധാർത്ഥൻ സംശയിക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് എഴുതി തയ്യാറാക്കിയ കാര്യങ്ങൾ അതേപടി കണ്ണടച്ച് ഹൃദിസ്ഥമാക്കുമ്പോൾ ഒരു വലിയ ചെമ്മരിയാട്ടിൻ കൂട്ടത്തിൽ വെറും കുഞ്ഞാടുകളായി താനും ഗോവിന്ദും അധപ്പതിക്കുമെന്ന് സിദ്ധാർത്ഥയ്ക്ക് തോന്നുന്നു. നിലവിലുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കും തോറും സിദ്ധാർത്ഥൻ്റെ മനപ്രയാസം കൂടി വരുന്നു. പിതാവിനെയും ഗ്രാമത്തിലെ മറ്റു മുതിർന്നവരെയും സിദ്ധാർത്ഥൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും തൻ്റെ ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ച് അയാളേറെ നൊമ്പരപ്പെടുന്നു. ഒരു സായാഹ്നത്തിൽ ഏറെ നേരത്തെ ആലോചനയ്ക്കു ശേഷം അന്നേരം അവരുടെ നഗരത്തിലൂടെ കടന്നു പോകുന്ന അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന ഭിക്ഷാദേഹികളായ പുരോഹിത സംഘം സമനാസീനോടൊപ്പം താൻ ചേരാൻ പോകുന്നുവെന്ന് സിദ്ധാർത്ഥ സുഹൃത്തായ ഗോവിന്ദയോട് പ്രഖ്യാപിക്കുന്നു. അർദ്ധനഗ്നരായി പട്ടിണി കിടന്ന് അത്യാവശ്യ ഭക്ഷണത്തിനായി ഭിക്ഷ യാചിക്കുന്നവരാണ് സാമനാക്കൾ. ശരീരത്തെയും ജഡികമായ ആഗ്രഹത്തെയും പൂർണ്ണമായി ഒഴിവാക്കി കഠിനവ്രതം ജീവിതചര്യയാക്കിയാൽ മാത്രമേ പൂർണ്ണജ്ഞാനം കൈവരിക്കാൻ കഴിയൂവെന്ന് സാമനകൾ വിശ്വസിക്കുന്നു. സിദ്ധാർത്ഥയുടെ സ്വന്തം സമുദായത്തിലെ ആധ്യാത്മിക ആചാര്യന്മാരിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു ചിന്താഗതിയാണ് സാമനകളുടേത്. വീട്ടിൽ നിന്നുകൊണ്ട് താൻ അന്വേഷിക്കുന്ന ജ്ഞാനം കണ്ടെത്താൻ കഴിയാത്തതിനാൽ സാമനകളുടെ പാത പിന്തുടർന്ന് അവരിൽ നിന്നും എന്ത് പഠിക്കാൻ കഴിയുമെന്ന് നോക്കാമെന്ന് സിദ്ധാർത്ഥ തീരുമാനിക്കുന്നു. സാമനകളോടൊപ്പം ചേരാനുള്ള തൻ്റെ തീരുമാനം സിദ്ധാർത്ഥ ഗോവിന്ദയെ അറിയിക്കുമ്പോൾ ഗോവിന്ദ ശരിക്കും ഭയപ്പെടുന്നു. ഈ ലോക ജീവിതത്തിലേക്കുള്ള ആദ്യ ചുവടാണ് സിദ്ധാർത്ഥ വയ്ക്കുന്നതെന്ന് മനസ്സിലാക്കുന്ന ഗോവിന്ദ താനും സിദ്ധാർത്ഥയെ പിന്തുടരണമെന്ന് തീർച്ചപ്പെടുത്തുന്നു. അനുസരണമുള്ള ഒരു മകനെന്ന നിലയിൽ സിദ്ധാർത്ഥ സാമനകളോടൊപ്പം ചേരാനായി തൻ്റെ പിതാവിൻ്റെ അനുവാദം ചോദിക്കുന്നു. പിതാവ് ശരിക്കും നിരാശപ്പെടുന്നു. ഒരിക്കൽ കൂടി ആ ചോദ്യം കേൾക്കാൻ തന്നെ വാത്സല്യനിധിയായ പിതാവ് ആഗ്രഹിക്കുന്നില്ല. പിതാവിന് ഉറങ്ങാൻ കഴിയുന്നില്ല. ഓരോ മണിക്കൂറിലും കൈയും കെട്ടി ഇരുട്ടിൽ നിൽക്കുന്ന തൻ്റെ മകൻ്റെ രൂപം പിതാവിൻ്റെ മനസ്സിൽ തെളിയുന്നു. നേരം വെളുത്തപ്പോൾ മനസ്സില്ലാ മനസ്സോടെ പിതാവ് മകൻ്റെ ആവശ്യം അംഗീകരിക്കുന്നു. സിദ്ധാർത്ഥയുടെ മനസ്സ് മാറില്ലെന്ന് ആ പിതാവിനറിയാം. എവിടെ നിന്നെങ്കിലും പരമാനന്ദം എന്ന കല മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ വീട്ടിൽ തിരിച്ചെത്തി തന്നെയും അത് പഠിപ്പിക്കണമെന്ന് മാത്രം പിതാവ് മകനോട് അഭ്യർത്ഥിക്കുന്നു. അലഞ്ഞു തിരിയുന്ന സാമനകളോടൊപ്പം ചേരാൻ പോകുമ്പോൾ ഗോവിന്ദയും തൻ്റെ കൂടെ ചേരുന്നുവെന്ന് അറിയുന്ന സിദ്ധാർത്ഥയ്ക്ക് അത്ഭുതം തോന്നുന്നു. ഗ്രാമത്തിന് പുറത്തുള്ള ജീവിതം എന്താണെന്നറിയാൻ അവർ യാത്ര പുറപ്പെടുന്നു. സിദ്ധാർത്ഥും ഗോവിന്ദും സാമനകളോടൊപ്പം അലഞ്ഞു തിരിയാൻ ആരംഭിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ അവർ തങ്ങളുടെ പുതിയ ആചാര്യന്മാരുടെ ജീവിത രീതികൾ സ്വായത്തമാക്കുന്നു. കീറിപ്പറഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നതിൽ അവർക്ക് യാതൊരു വിഷമവും തോന്നിയില്ല. പ്രാണൻ നിലനിർത്താൻ അത്യാവശ്യമായ ഭക്ഷണം മാത്രമാണ് അവർ കഴിച്ചത്. സിദ്ധാർത്ഥും ഗോവിന്ദും മറ്റും സാമനകളെപ്പോലെ പട്ടിണി കിടന്ന് ക്ഷീണിതമായ അതേ രൂപഭാവം പെട്ടെന്ന് കൈവരിച്ചു. സ്വന്തം സത്വ പൂർണ്ണമായും നശിപ്പിച്ചാലേ അല്ലെങ്കിൽ കൈവെടിഞ്ഞാൽ മാത്രമേ യഥാർത്ഥ ജ്ഞാനം കൈവരിക്കാൻ കഴിയൂ എന്നതാണ് സാമനാക്കളുടെ ജീവിതശൈലിയുടെ പിന്നിലെ തത്വശാസ്ത്രം. സാമനകളുടെ ജീവിത രീതികളെല്ലാം ഈ ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് പരിശീലിക്കുന്നത്. ഒരിക്കൽ സാമനകളോടൊപ്പം ചേർന്നതോടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, സന്തോഷങ്ങൾ, വികാരങ്ങൾ എന്നിവരെല്ലാം ഉപേക്ഷിച്ച് തന്നെ ശൂന്യമാക്കുന്നതിലുള്ള യജ്ഞത്തിൽ സിദ്ധാർത്ഥന് മുഴുകി. തൻ്റെ ഹൃദയത്തിൻ്റെ ഓരോ വികാരവും നശിപ്പിക്കുക കഴിഞ്ഞാൽ അത്യന്താധികമായ തൻ്റെ സത്ത തീർച്ചയായും ഉണർന്നിരിക്കുമെന്ന് സിദ്ധാർത്ഥൻ ന്യായമായും പ്രതീക്ഷിച്ചു. സിദ്ധാർത്ഥനും ഗോവിന്ദയും സാമനകളോടൊപ്പം ചേർന്ന് 3 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ സമ്പൂർണ്ണ ജ്ഞാനം കൈവരിച്ച ഗൗതമ ബുദ്ധൻ എന്നൊരു ജ്ഞാനി ആ ഭാഗത്ത് എത്തിച്ചേർന്നിട്ടുണ്ടെന്നൊരു കിംവദന്തി നാടാകെ പരന്നു.
സാമനാകളിലെ മുതിർന്നവരുൾപ്പെടെ പലരും ആ റിപ്പോർട്ടിനെ സംശയത്തോടെയാണ് വീക്ഷിച്ചത്. എന്തായാലും ആ വാർത്ത സിദ്ധാർത്ഥനും ഗോവിന്ദയ്ക്കും ഏറെ സന്തോഷം പകർന്നു. പുതിയ ഗുരുവിനെ അനുഗമിക്കാൻ ഗോവിന്ദ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ആചാര്യന്മാരിലുള്ള വിശ്വാസം സിദ്ധാർത്ഥയ്ക്ക് നഷ്ടപ്പെട്ടിരുന്നെങ്കിലും ഗൗതമ ബുദ്ധൻ എന്ന പുതിയ ഗുരുവിനെ കണ്ടുപിടിക്കണമെന്ന് തന്നെ സിദ്ധാർത്ഥനും അഭിപ്രായപ്പെട്ടു. സാമനാകളുടെ സ്വാധീന വലയത്തിൽ നിന്നും ഗോവിന്ദയെ മാറ്റിയെടുക്കാൻ ഗൗതമനെ ഒരു ഉപകരണമാക്കി സിദ്ധാർത്ഥ പ്രയോജനപ്പെടുത്തുന്നു. ഗൗതമനെ കണ്ടെത്തി അദ്ദേഹത്തെ അനുഗമിക്കാൻ രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് തീരുമാനിക്കുന്നു. സാമനാകളുടെ സംഘം വിട്ടുപോകാനുള്ള തങ്ങളുടെ തീരുമാനം സിദ്ധാർത്ഥ പ്രഖ്യാപിക്കുമ്പോൾ സാമനാകളുടെ തലവൻ രോഷാകുലനാകുന്നു. തൻ്റെ തീക്ഷ്ണമായ നോട്ടം കൊണ്ട് സാമനാകളുടെ തലവനെ ഹിപ്നോട്ടൈസ് ചെയ്ത് അയാളെ സിദ്ധാർത്ഥൻ നിശബ്ദനാക്കുന്നു. ആ വയോധികൻ നിശബ്ദമായി പുറകോട്ട് തിരിഞ്ഞ് സിദ്ധാർത്ഥനെ ആശീർവദിക്കുന്നു. സിദ്ധാർത്ഥനും ഗോവിന്ദയും ഒരുമിച്ച് ഗൗതമന്റെ കൂടാരത്തിലേക്ക് പുറപ്പെടുമ്പോൾ സാമനാകളിലെ പരമാചാര്യനേക്കാൾ കൂടിയ ആധ്യാത്മികത തൻ്റെ സുഹൃത്തായ സിദ്ധാർത്ഥന് കൈവരിച്ചിരിക്കുന്നുവെന്ന് ഗോവിന്ദ മനസ്സിലാക്കുന്നു. അടുത്ത പ്രഭാതത്തിൽ സിദ്ധാർത്ഥൻ അപ്രതീക്ഷിതമായി ഗൗതമനെ കണ്ടുമുട്ടുന്നു. ഗൗതമന്റെ പഠനങ്ങളെ സിദ്ധാർത്ഥൻ പൊതുവെ പുകഴ്ത്തി പറയുന്നുണ്ടെങ്കിലും അവയിലെ ചില ന്യൂനതകളെ ചൂണ്ടിക്കാണിക്കാൻ സിദ്ധാർത്ഥൻ വിട്ടുപോകുന്നില്ല. ഗൗതമൻ ആവിഷ്കരിക്കുന്ന ജീവിത രീതി ശരിയായ ഒന്നാണെന്ന് സിദ്ധാർത്ഥന് ബോധ്യപ്പെട്ടിരുന്നില്ല. സിദ്ധാർത്ഥൻ വേദനയോടെ ഗോവിന്ദയെയും വിട്ട് തൻ്റെ അന്വേഷണം തുടരുന്നു. ആധ്യാത്മികവും മതപരവുമായ നിർദ്ദേശങ്ങളെ ആശ്രയിക്കാതെ ജീവിതത്തിലെ അർത്ഥം കണ്ടെത്താനുള്ള ഒരു പോംവഴി കണ്ടുപിടിക്കണമെന്ന് സിദ്ധാർത്ഥൻ തീരുമാനിച്ചിറങ്ങുന്നു. ആത്മസാക്ഷാത്കാരത്തിന് സ്വന്തമായ കഴിവുകൾ തനിക്കുണ്ടെന്ന ഒരു വിശ്വാസം സിദ്ധാർത്ഥൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നു. മറ്റേതെങ്കിലും വ്യക്തി നിർദ്ദേശിക്കുന്ന ജീവിതശൈലി പിന്തുടർന്നുകൊണ്ട് നിർവ്വാണത്തിലേക്കുള്ള പാത തനിക്ക് കണ്ടെത്താൻ കഴിയില്ലെന്ന് സിദ്ധാർത്ഥൻ വിശ്വസിക്കുന്നു. അതിനു പകരം സമ്പൂർണ്ണ ജ്ഞാനത്തിലേക്കുള്ള പാത തൻ്റെ മനസ്സിൽ നിന്നു തന്നെ പുറത്തേക്ക് വരുമെന്ന് സിദ്ധാർത്ഥന് തോന്നുന്നു. ഒരു നിമിഷം തൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് തന്നെ തിരിച്ചു പോയാലോ എന്ന് സിദ്ധാർത്ഥൻ ചിന്തിക്കുന്നു. എന്നാൽ അപ്പോൾ തന്നെ കുടുംബം ഭൂതകാലത്തിലെ ഒരു ഭാഗമാണെന്ന് അയാൾ തിരിച്ചറിയുന്നു. താൻ തീർത്തും ഏകനാണെന്ന് പെട്ടെന്ന് അയാൾക്ക് തോന്നുന്ന അയാളുടെ മനസ്സിലെ ഏതോ കോണിലൂടെ ഒരു മിന്നൽ പിളർന്ന് കടന്നു പോകുന്നു. പുതിയ ജീവിതത്തിലെ തൻ്റെ ആദ്യത്തെ രാത്രിയിൽ സിദ്ധാർത്ഥൻ ഒരു കടത്തുകാരൻ്റെ കുടിലിൽ കഴിയുന്നു. നദി കടന്ന് അക്കരെ എത്തുവാൻ കടത്തുകാരൻ സിദ്ധാർത്ഥനെ സഹായിക്കുന്നു. നിസ്സാരമായ കടത്തുകൂലി നൽകാനുള്ള പൈസ പോലും സിദ്ധാർത്ഥൻ്റെ പക്കലുണ്ടായിരുന്നില്ല. കടത്തുകാരൻ ഒട്ടും പരിഭവം പ്രകടിപ്പിച്ചില്ല. ഭാവിയിൽ സിദ്ധാർത്ഥൻ നദിയുടെ അടുത്തേക്ക് വരുമെന്നും അന്നേരം സിദ്ധാർത്ഥൻ തനിക്ക് ഒരു സമ്മാനം നൽകുമെന്നും കടത്തുകാരൻ പ്രവചിച്ചു. ഗ്രാമം അവസാനിക്കുന്ന ഭാഗത്ത് വെച്ച് ഒരു യുവതി സിദ്ധാർത്ഥനെ ആകർഷിക്കാൻ ശ്രമിക്കുന്നു. അയാളെ വശീകരിക്കുന്നതിൽ അവൾ മിടുക്കു കാണിച്ചെങ്കിലും ചെറുത്തു നിൽക്കണമെന്ന് തന്നെ അയാളുടെ മനസ്സ് മന്ത്രിച്ചു. നഗരത്തിൽ പ്രവേശിക്കുമ്പോൾ മറ്റൊരു യുവതിയെ അയാൾ കണ്ടുമുട്ടുന്നു. അവളുടെ പ്രലോഭനത്തെ അതിജീവിക്കാൻ സിദ്ധാർത്ഥൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. കൊട്ടാരം ദാസിയും സമ്പന്നരുടെ വെപ്പാട്ടിയുമായ കമല സിദ്ധാർത്ഥനെ ശരിക്കും കീഴടക്കി. തന്നോടൊപ്പമുള്ള ഒരു ജീവിതം സിദ്ധാർത്ഥൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാൾ സമ്പന്നനായി മാറണമെന്ന് അവൾ നിഷ്കർഷിച്ചു. അവൾ തൻ്റെ സുഹൃത്തും ധനികനുമായ ഒരു കച്ചവടക്കാരൻ കാമസ്വാമിയുടെ അടുത്തേക്ക് സിദ്ധാർത്ഥനെ ശുപാർശ ചെയ്ത് അയക്കുന്നു. സിദ്ധാർത്ഥൻ ഒരിക്കലും അയാളുടെ ഭൃത്യനായി തരം താഴരുതെന്നും അയാൾക്ക് തുല്യനായി തന്നെ നിലകൊള്ളണമെന്നും അവൾ സിദ്ധാർത്ഥനോട് പറഞ്ഞു. കാമസ്വാമി സിദ്ധാർത്ഥയെ തൻ്റെ ഭവനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അയാൾ സിദ്ധാർത്ഥയോട് ബഹുമാനത്തോടെ തന്നെ ഇടപഴകുന്നു. ഒട്ടും ടെൻഷൻ എടുക്കാതെ വളരെ പക്വതയോടെ സിദ്ധാർത്ഥൻ തൻ്റെ വ്യാപാരം കൈകാര്യം ചെയ്യുന്നു. കാമസ്വാമി വളരെ ഗൗരവത്തോടെയാണ് ബിസിനസ്സിനെ വീക്ഷിച്ചിരുന്നതെങ്കിൽ ഒരു വിനോദമായിട്ട് മാത്രമാണ് സിദ്ധാർത്ഥൻ അതിനെ സമീപിച്ചത്. അതേസമയം പ്രേമത്തിൻ്റെ ഒരു ലോകം കമല സിദ്ധാർത്ഥനായി തുറന്നുകൊടുത്തു. കാമസ്വാമിയിൽ നിന്ന് മനസ്സിലാക്കിയ ബിസിനസ് രഹസ്യങ്ങളെക്കാൾ കമല വാഗ്ദാനം ചെയ്ത ജീവിതമാണ് സിദ്ധാർത്ഥൻ ഏറെ ആവേശം പകർന്നത്. കാമസ്വാമിയോടൊപ്പം സിദ്ധാർത്ഥൻ കഠിനമായി അധ്വാനിച്ചുവെന്നത് നേരാണ്. എന്നാൽ കമലയെ സന്തോഷിപ്പിക്കുന്നതിനാവശ്യമായ സമ്മാനങ്ങളും തുണിത്തരങ്ങളും വാങ്ങുന്നതിനു വേണ്ടി മാത്രമായിരുന്നു സിദ്ധാർത്ഥൻ്റെ അധ്വാനം. കാമസ്വാമിയിൽ നിന്ന് ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ കമലയിൽ നിന്നും സിദ്ധാർത്ഥൻ മനസ്സിലാക്കി. പ്രേമത്തിൻ്റെ ലൈംഗിക തലങ്ങൾ മാത്രമല്ല, ക്ഷമയുടെയും ആത്മാഭിമാനത്തിൻ്റെയും മഹത്തായ പാഠങ്ങൾ കൂടി സിദ്ധാർത്ഥൻ കമലയിൽ നിന്നും ഗ്രഹിച്ചെടുത്തു. അതിനുപരി സന്തത സഹചാരിയായ ഗോവിന്ദനും ബിസിനസ് ആചാര്യനായ കാമസ്വാമിയും തന്നെക്കുറിച്ച് മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതൽ നന്നായി കമല അടുത്തറിഞ്ഞിരിക്കുന്നുവെന്ന് വലിയ അത്ഭുതത്തോടെ സിദ്ധാർത്ഥൻ ചിന്തിച്ചു. ഏറെ അടുപ്പവും ബന്ധവും പരസ്പരം പുലർത്തിയിരുന്നെങ്കിലും സിദ്ധാർത്ഥനും കമലയും യഥാർത്ഥ സ്നേഹത്തിലായിരുന്നില്ല. ഏകദേശം 20 വർഷങ്ങൾ അത്തരത്തിൽ പിന്നിട്ട് കഴിയുമ്പോൾ കമലയുടെ മുഖത്ത് പ്രത്യക്ഷമായ ചുളിവുകളുടെ സ്വന്തം തലയിലെ നരയും സിദ്ധാർത്ഥൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നഗരം തനിക്ക് നൽകിയ സന്തോഷങ്ങളുടെ വ്യാപ്തിയെക്കുറിച്ചും സിദ്ധാർത്ഥൻ ഗൗരവമായി ചിന്തിക്കാൻ തുടങ്ങി. താൻ നേടിയിരുന്ന സമ്പൂർണ്ണ ജ്ഞാനം കൈവരിക്കാൻ
നഗരം സമ്മാനിച്ച രാത്രികളിലെ സന്തോഷങ്ങൾക്കൊന്നും കഴിയില്ലെന്നും അയാൾ മനസ്സിലാക്കുന്നു. താൻ സംസാര എന്ന ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അയാൾ തിരിച്ചറിയുന്നു. ഒരു ദിവസം ആരോടും പറയാതെ നിരാശയിൽ അയാൾ നഗരം വിടുന്നു. നഗരം വിടുന്ന സിദ്ധാർത്ഥൻ ഗ്രാമത്തെ ലക്ഷ്യമാക്കി അലഞ്ഞു തിരിയുന്നു. ഏറെ ദുഃഖിതനായി സമ്പൂർണ്ണ ജ്ഞാനം തേടിയുള്ള തൻ്റെ യാത്രയെക്കുറിച്ച് അയാൾ ഗൗരവപൂർവ്വം ചിന്തിക്കുന്നു. നിദ്രയിൽ നിന്നുണരുമ്പോൾ ധ്യാനനിമഗ്നനായ ഒരു ബുദ്ധസന്യാസി തന്നോടൊപ്പം നിൽക്കുന്നതാണ് സിദ്ധാർത്ഥൻ കാണുന്നത്. ആ ബുദ്ധസന്യാസി ഗോവിന്ദയാണെന്ന് സിദ്ധാർത്ഥൻ തിരിച്ചറിഞ്ഞു. എന്നാൽ ഗോവിന്ദയ്ക്ക് സിദ്ധാർത്ഥയെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. സിദ്ധാർത്ഥൻ സ്വയം പരിചയപ്പെടുത്തുമ്പോൾ താനിപ്പോഴും ഗൗതമ ബുദ്ധൻ്റെ അനുയായിയായി ആണെന്ന് ഗോവിന്ദ സിദ്ധാർത്ഥയോട് പറയുന്നു. താനും ഒരു ആധ്യാത്മിക തീർത്ഥാടകൻ തന്നെയാണെന്ന് സിദ്ധാർത്ഥനും വെളിപ്പെടുത്തുന്നു. എന്നാൽ സിദ്ധാർത്ഥൻ്റെ ബാല്യകാല സുഹൃത്തായ ഗോവിന്ദയ്ക്ക് സിദ്ധാർത്ഥൻ്റെ വാക്കുകളിൽ വിശ്വാസം വരുന്നില്ല. സുഖജീവിതം നയിക്കുന്ന ധനികനായ ഒരു വ്യാപാരിയെപ്പോലെയാണ് കാഴ്ചയിൽ സിദ്ധാർത്ഥനെ കാര്യം ഗോവിന്ദ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ ഇരുവരും പരസ്പരം വേർപിരിഞ്ഞ ശേഷം തനിക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം സിദ്ധാർത്ഥൻ ഗോവിന്ദയോട് ചുരുക്കി വിവരിക്കുന്നു. സിദ്ധാർത്ഥൻ പുഴയിലേക്ക് തന്നെ തറച്ചു നോക്കുമ്പോൾ പുഴക്കര വിട്ട് മറ്റൊരിടത്തേക്ക് പോകുന്നില്ലെന്ന് അയാൾ തീരുമാനിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നദി മുറിച്ചു കടക്കാൻ തന്നെ സഹായിച്ച അതേ കടത്തുകാരനെ സിദ്ധാർത്ഥൻ കണ്ടുമുട്ടുന്നു. ഒരു സമനയായി തൻ്റെ കുടിലിൽ പണ്ട് താമസിച്ചിരുന്ന സിദ്ധാർത്ഥനെ കടത്തുകാരനായ വസുദേവന് ഓർമ്മ വന്നു. ഒരിക്കൽ കൂടി പണ്ട് ജീവിച്ച അതേ ജീവിതത്തിനായി തൻ്റെ കുടിലേക്ക് വസുദേവൻ സിദ്ധാർത്ഥനെ ക്ഷണിക്കുന്നു. ഒരു വ്യാപാരിയുടെ വേഷവും ഭാവവും തനിക്കുണ്ടെങ്കിലും നദിക്കരയിൽ വസുദേവയോടൊപ്പം ജീവിക്കാൻ തനിക്ക് താല്പര്യമുണ്ടെന്ന് സിദ്ധാർത്ഥൻ വെളിപ്പെടുത്തുന്നു. വസുദേവയോടൊപ്പം ജോലി ചെയ്തും ഭക്ഷണം കഴിച്ചും കുടിലിൽ ഉറങ്ങിയും സിദ്ധാർത്ഥൻ്റെ ജീവിതം മുന്നോട്ടു പോകുന്നു. ഒരു കടത്തുകാരൻ്റെ തൊഴിലിലെ പ്രായോഗിക പാഠങ്ങൾ വസുദേവൻ സിദ്ധാർത്ഥയ്ക്ക് പങ്കുവയ്ക്കുന്നു. നദിക്ക് പറയാൻ നിരവധി രഹസ്യങ്ങളുണ്ടെന്നും അവ മനസ്സിലാക്കാൻ സിദ്ധാർത്ഥനെ താൻ സഹായിക്കാമെന്നും വസുദേവൻ ഉറപ്പുകൊടുക്കുന്നു. കാലം നിലനിൽക്കുന്ന ഒന്നല്ല നദിയിൽ നിന്നും സിദ്ധാർത്ഥൻ പഠിക്കുന്ന ആദ്യ പാഠം. എല്ലാ യാതനകളും ആത്മസംഘർഷങ്ങളും ഉത്കണ്ഠകളും ബുദ്ധിമുട്ടുകളും ശത്രുതയും കാലത്തിലാണ് നങ്കൂരമിട്ടിരിക്കുന്നതെന്ന കണ്ടെത്തൽ സിദ്ധാർത്ഥനെ അക്ഷരാർത്ഥത്തിൽ വിസ്മയിപ്പിച്ചിരിക്കുന്നു. കാലമെന്ന വസ്തുതയെ ജനങ്ങൾ കീഴ്പ്പെടുത്തുന്നതോടെ മുൻപ് സൂചിപ്പിച്ച എല്ലാ ഘടകങ്ങളും താനെ അപ്രത്യക്ഷമാകുന്നു. ഗൗതമ ബുദ്ധൻ മരണപ്പെടുകയാണെന്ന വാർത്ത നാടാകെ പരക്കുന്നു. അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കുന്നതിനായി നൂറുകണക്കിന് തീർത്ഥാടകർ ഒഴുകിയെത്തുന്ന അക്കൂട്ടത്തിൽ കമലയും അമ്മയോടൊപ്പം യാത്ര ചെയ്യുന്നതിൽ ഒട്ടും താല്പര്യമില്ലാതെ കമലയുടെ മകൻ സിദ്ധാർത്ഥനും ഉണ്ട്. പുഴയിൽ നിന്നു കുറച്ചകലെയായി വിശ്രമിക്കുന്നതിനായി ഒരിടം കണ്ടെത്താൻ ശ്രമിക്കുന്നതിനിടയിൽ മാരക വിഷമുള്ള ഒരു പാമ്പ് കമലയെ കൊത്തുന്നു. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് ഓടിയെത്തുന്ന വസുദേവൻ കമലയെയും കുഞ്ഞിനെയും തൻ്റെ കുടിലിലേക്ക് എത്തിക്കുന്നു. ആദ്യ നിമിഷത്തിൽ തന്നെ സിദ്ധാർത്ഥൻ കമലയെ തിരിച്ചറിയുന്നു. ഒപ്പമുള്ള കുഞ്ഞ് തൻ്റെ മകനാണെന്ന് അയാൾ മനസ്സിലാക്കുന്നു. ഏതാനും വാക്കുകൾ കൂടി സിദ്ധാർത്ഥനോട് സംസാരിക്കാൻ മാത്രമായി കമലയുടെ പ്രാണൻ അവശേഷിക്കുന്നു. കേവല ജ്ഞാനം ആർജിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ബുദ്ധനെ കാണാൻ പോകേണ്ട ആവശ്യം തനിക്കില്ലെന്നും ബുദ്ധനിൽ നിന്നും ഒട്ടും വ്യത്യസ്തനല്ല സിദ്ധാർത്ഥനെന്നും മരണമൊഴിയായി കമല വെളിപ്പെടുത്തുന്നു. താൻ അനുഗ്രഹീതനാണെന്ന് സിദ്ധാർത്ഥൻ തോന്നുന്നു. കാരണം ഇപ്പോൾ തനിക്ക് ഒരു മകനുണ്ട്. സിദ്ധാർത്ഥൻ്റെ മനോവിദ്യയിൽ വസുദേവൻ സാന്ത്വനത്തിൻ്റെ ഒരു തൂവൽ സ്പർശമായി മാറുന്നു. ബുദ്ധനെപ്പോലെ കേവലജ്ഞാനം അല്ലെങ്കിൽ സമ്പൂർണ്ണ ജ്ഞാനം കൈവരിക്കാൻ കഴിഞ്ഞ ഒരാളാണ് വസുദേവൻ എന്ന് സിദ്ധാർത്ഥൻ തിരിച്ചറിയുന്നു. സിദ്ധാർത്ഥൻ വസുദേവനെ ഒരു ദേവന് തുല്യമായി കണക്കാക്കുന്നു. ആ രാത്രി ഗോവിന്ദ സിദ്ധാർത്ഥൻ്റെ കുടിലിൽ തങ്ങുന്നു. താൻ മനസ്സിലാക്കിയ ജ്ഞാനത്തിൻ്റെ രത്നച്ചുരുക്കം സിദ്ധാർത്ഥൻ ഗോവിന്ദയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ഈ നോവൽ ഇവിടെ അവസാനിക്കുന്നു.